കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പൂഞ്ഞാർ യൂണിറ്റ് കുടുംബമേളയും വനിതാ സാംസ്കാരിക വേദി സംഗമവും പൂഞ്ഞാർ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മൈലാടി ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ബാബുരാജ് ബി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ 80 വയസ്സ് പൂർത്തിയ അംഗങ്ങളെയും ഫുൾ A+ വിജയം കൈവരിച്ച കൂട്ടായ്മയിലെ വിദ്യാർത്ഥികളെയും ആദരിച്ചു. അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാങ്ങി നൽകുന്ന പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. യൂണിയൻ പ്രസിഡന്റ് ജോസ് ജോർജ്, സെക്രട്ടറി പ്രൊഫസർ CM ജോർജ്, ഇരാറ്റുപേട്ട ബ്ലോക്ക് പ്രസിഡന്റ് CJ മത്തായി, സാംസ്കാരിക വേദി കൺവീനർ സുരേഷ് കുമാർ KK, വനിതാവേദി കൺവീനർ ഓമന PN തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സെമിനാറിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ആൻസി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രിമാർ വേണം, നാടായാൽ മൃഗം വേണം, അരികെ